സൈമ കുറച്ചുകൂടെ വേണം. They got me mobbing like I'm loped and ready to get my slug on. I load my clip and slip my motherfucking gloves on. I ain't scared to blast, only suckers if they test me. Plus I got my Glock. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു എൻജോയ് ഗെയിമർ. ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് അടുത്ത വരാൻ പോകുന്ന കുറച്ച് ഗൺ സ്കിൻ ഉണ്ട്. ആ സ്കിൻസാണ് നമ്മൾ കാട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇട്ടതിൽ നമ്മളൊരു പെറ്റിനെ കാട്ടി തന്നായിരുന്നു. ആ പെറ്റിൻ്റെ സ്കിന്ന് നമ്മൾ ഒന്ന് കാട്ടിത്തരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്താണ് ഈ വീഡിയോ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ടിങ് ടിങ് എന്ന് അടിച്ചു കൊടുത്ത് എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ ഇതേപോലത്തെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് കൂടുതൽ ഉറപ്പിക്കാത്ത വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ് ഇതാണ് നമുക്ക് അടുത്തതായിട്ട് വരാൻ പോകുന്ന ഗൺ സ്കിന്നീസ്. ഇതിനകത്ത് ഡബിൾ വെട്ടർ ഉണ്ട്, M88 ഉണ്ട്, പിന്നെ M41 എന്ന് പറഞ്ഞൊരു ഒരു ഗൺ സ്കിന്നുണ്ട്, പിന്നെ കട്ടാനയ്ക്ക് സ്കിന്നുണ്ട്, മാഗിന് സ്കിന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഗൺസിന് സ്കിന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ A941 എന്ന് പറഞ്ഞ ഗൺ സ്കിൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നമുക്ക് അടുത്ത് നമ്മുടെ ഇത് റാങ്ക്ഡ് കളിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു സീസണിൽ വരുന്ന ഒരു ഗൺ സ്കിന്നാണ് A941 എന്ന് പറഞ്ഞാൽ. നല്ലൊരു അടിപൊളി സ്കിന്നായിരിക്കും. ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഗൈസ്, അടുത്ത് നമുക്ക് കിട്ടുന്നത് നമുക്ക് ആ പെറ്റിൻ്റെ സ്കിന്നാണ്. പെറ്റിൻ്റെ സ്കിൻ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പെറ്റിൻ്റെ സ്കിൻ നമ്മൾ കാട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, വൈൻഡ് അപ്പ് ചെയ്യുന്ന മുമ്പ് ഞാൻ അടുത്തൊരു കാര്യം പറയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ചാനൽ ഇപ്പോൾ റോക്ക് ടു 50 സബ്സ്ക്രൈബാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒന്ന് ശ്രമിക്കുക ഗൈസ്. എല്ലാവരും ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫ്രീ ഫയർ കളിക്കുന്ന ഓരോ ഫ്രണ്ട്സിനും നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഡെയിലി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വ്യൂസും സബ്സ്ക്രൈബ്സൊക്കെ കുറവാണ്. എല്ലാവരും ഒന്ന് റോക്ക് ടു 50 സബ്സ്ക്രൈബാണ്. എല്ലാവരും ഒന്ന് 50 സബ്സ്ക്രൈബ് ആക്കി തരികയാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷമായിരിക്കുന്നു. പിന്നെ ഗൈസ്, എൻ്റെ അടുത്ത് കുറേ പേര് പേഴ്സണലായിട്ട് ചോദിച്ചായിരുന്നു, എന്താണ് ബ്രോ ഇങ്ങനെ വോയിസ് ചെറുതായിട്ട് വോയിസ് കേൾക്കുന്നില്ല മര്യാദയ്ക്ക്. ഗൈസ്, ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന കൈൻമാസ്റ്റർ അല്ല. കൈൻമാസ്റ്റർ ഇപ്പോൾ എൻ്റെ അതിനകത്ത് സ്ക്രീൻ റെക്കോർഡ് സപ്പോർട്ട് ആവുന്നില്ല ഗൈസ്. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ റെഡ്മി നോട്ട് 9 ആണ് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് എനിക്ക് കൈൻമാസ്റ്ററിൽ സ്ക്രീൻ റെക്കോർഡ് സപ്പോർട്ട് ആവുന്നില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ വോയിസ് ഒന്നും ഇതാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും ശ്രമിക്കുന്നതായിരിക്കും സ്ക്രീൻ റെക്കോർഡ് കൈൻമാസ്റ്ററിൽ സപ്പോർട്ട് ആവാൻ. ഞാൻ വേറൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കും, ഓക്കെ. അപ്പോൾ ഗൈസ്, അതുകൊണ്ടാണ് നമ്മുടെ വോയിസ് ഇങ്ങനെ സൗണ്ട് കുറവ്. അപ്പോൾ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കൈൻമാസ്റ്ററിൽ ചെയ്യാൻ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് ഈ വീഡിയോ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ നല്ലൊരു മികച്ച വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.